ഈ ഒരു മൂക്കാത്ത ചക്കനെ കൊണ്ട് ഇന്നൊരു കറി വെക്കാൻ പോവാട്ടോ. ഇനി ഈ ചക്ക കിട്ടിയില്ലെങ്കിൽ കടച്ചക്ക കൊണ്ടും മുള്ളൻ ചക്ക കൊണ്ടൊക്കെ ഈ കറി ഉണ്ടാക്കാം കേട്ടോ. നന്നാക്കി എടുത്തതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാം ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പീസ് ഇഞ്ചി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക, ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞിടുക. ഇനി ഒരു വല്യുള്ളീൻ്റെ പകുതിയാണ് ഇട്ട് എടുക്കുന്നത്, അതും ഇതുപോലെ അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ കല്ലുപ്പാട്ടോ എടുത്തത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ഇനി കുറച്ച് മുളക് പൊടി. ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവിന് ആവശ്യമായ രീതിയിൽ മുളകും പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം, 5 അല്ലി വെളുത്തുള്ളി എടുക്കുക, പിന്നെ കുറച്ച് വലിയ ജീരകവും കുറച്ച് ചെറിയ ജീരകവും എടുക്കുക കേട്ടോ. ചെറിയൊരു ടീസ്പൂണാണ് എടുത്തത്. ഇനി 5-6 ചെറിയുള്ളി നന്നാക്കിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില വേണം, 2 ഏലക്കായും കൂടി എടുക്കാം കേട്ടോ. ഏലക്കായ് കൂടാതെ നോക്കണേ. ഇനി ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നിങ്ങൾ മിക്സിയിൽ അരച്ചോളി, ഞാനിത് അമ്മിയിലാണ് കേട്ടോ അരച്ചെടുത്ത്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചക്ക വെന്ത് വന്നിട്ട് അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് വാങ്ങി വെച്ചതിന് ശേഷം ഒന്ന് വറവിടുക. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും ചേർത്താണ് വറവിടേണ്ടത്. നല്ല ടേസ്റ്റാണ് ഈ കറി കൂട്ടി ചോറ് വയ്ക്കാൻ. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.